ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ, നമ്മളിപ്പോൾ നോമ്പ് ആറായി. അപ്പോൾ നോമ്പ് ആറിലെ ഞാൻ ഉണ്ടാക്കിയ സിലോം പൊറോട്ട. അപ്പോൾ സിലോ പൊറോട്ടൻ്റെ റെസിപ്പി ആട്ടോ, പെർഫെക്റ്റ് സിലോ പൊറോട്ടൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഷെയർ ആക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതിൽ ഹോളെന്ന് പ്രസ്സാക്കിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദ ഞാനിതാ 3 കപ്പാട്ടോ എടുത്തിട്ട് കറക്റ്റ് 3 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡാക്കി കൊടുക്കുക. അപ്പോൾ സിലോം പൊറോട്ട എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് ഈ പൊറോട്ട ഉണ്ടാക്കാൻ ഭയങ്കര ടഫായിട്ടൊക്കെ തോന്നും. പക്ഷേ സിലോം പൊറോട്ട ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, അഥവാ കുറേ ടൈം കുഴക്കേ ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇതിലേക്ക് 3 ടീസ്പൂണ് പാൽപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി ചേർക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാൽപ്പൊടി ചേർക്കുന്നത്. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാലും ചേർക്കാം, പക്ഷേ പാൽപ്പൊടി ആയിരിക്കും ബെസ്റ്റ്. അപ്പോൾ നമുക്ക് പാൽപ്പൊടി ചേർക്കുക. ഇത് നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല ഓവറായിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, അതാണ് ഇതിൽ നമ്മൾ മെയിനായിട്ട്. നമ്മൾ സാധാ നോർമലി വലിയ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുക ആക്കുകയൊക്കെ വേണം. പേഴ്സണലി എനിക്കത് അറിയാം, പക്ഷേ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ഇത് നല്ല അടിപൊളി, പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കുക. കൂടുതൽ പരത്തെ കുഴക്കുക ഒന്നും വേണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, അഥവാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചുകൊടുക്കുന്നത്. അതിൻ്റെ പച്ചവെള്ളം നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന രൂപത്തിൽ ആക്കിയെടുക്കുക. ചപ്പാത്തിക്ക് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പം നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ അതാ അതേപോലെ നമ്മൾ സാധാ മാവ് കുഴക്കുന്ന രൂപത്തിൽ ഓവർ തിക്കും അല്ല, എന്നിട്ട് നല്ല ലൂസും അല്ല എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ സാധാ നോർമലി ഇങ്ങനെ കുഴച്ചെടുക്കണേ. അതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടില്ല കേട്ടോ, അതേ തേങ്ങ കണ്ടെത്തന്നെ അറിയാം. ഇനി നമുക്കിത് ഓരോ ബൗളാക്കി എടുക്കണം കേട്ടോ. ഒരു ചെറു മീഡിയം സൈസിൽ ബൗളാക്കി എടുക്കണം, നല്ല ഓവർ സൈസിൽ എടുക്കേണ്ട. നമ്മളിത് സിലോം പൊറോട്ട ആയതുകൊണ്ട് ചെറിയ പൊറോട്ട അല്ല, അതുകൊണ്ട് നമ്മൾ ചെറിയ ബൗളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ചെറിയ ചെറിയ ബൗളാക്കി എടുക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ ഇപ്പോൾ തന്നെ ഞാൻ ഫുള്ളായിട്ട് ഇതങ്ങനെ ഓരോ ബൗളാക്കി എടുക്കുന്നുണ്ട്, മീഡിയം സൈസിലാക്കി എടുക്കുക കേട്ടോ ചെയ്യണത്. ഓവർ വലിയ ബൗളാക്കി എടുക്കേണ്ട,
അപ്പോൾ നമ്മൾ ഈ പൊറോട്ട നല്ല അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ ഇതിലേക്ക് നമ്മൾ ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിരിക്കും, ചിക്കൻ ഗ്രേവി. ഇതിലേക്ക് ഗാർലിക് ചിക്കനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഗാർലിക് ചിക്കൻ്റെ വീഡിയോസും ഇടുന്നതാണ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് പോയി നോക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ നോക്കാം. അപ്പോൾ ഞാനിതാ എല്ലതും ഒരേ കറക്റ്റ് സൈസിലാക്കി കൊടുക്കുക കേട്ടോ ചെയ്യണത്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാട്ടോ ഇത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാട്ടോ ഇനി പറയാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒരു ബൗളെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ നോക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആ ബൗളാക്കിയിട്ടുള്ള ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഈ ബൗൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇങ്ങനെ ചെയ്ത് നോക്കി നോക്കി നല്ല അടിപൊളി സിലോൺ പൊറോട്ടൻ്റെ റെസിപ്പി ആട്ടോ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് നമ്മൾ ചിക്കൻ കറിയിലേക്കൊക്കെ നല്ല അടിപൊളിയാണ് സിലോൺ പൊറോട്ട. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ബൗൾസും ഇതേപോലെ ഒന്ന് ഓയിലിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2-3 മണിക്കൂർ നിങ്ങൾക്ക് നിങ്ങളെ ടൈമിനനുസരിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഞാനിത് എല്ലാ ബോൾസും ഇതേപോലെ ആക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാനിതാ ഇനിയിപ്പോൾ എല്ലാ ബൗൾസും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടിയിട്ട് നല്ല അടുപ്പുകൊണ്ടൊന്ന് എയർ ടൈറ്റുള്ള ഇതുകൊണ്ട് ഒന്ന് മൂടിയെടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തു നോക്കാം. ഇതാ അപ്പം ഞാൻ എടുത്തപ്പോൾ അത് അതേപോലെ കേട്ടോ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഓയിൽ കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. ഈ ഓയിൽ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ വേറെ ഉള്ളതിന് ആവശ്യത്തിനൊക്കെ എടുക്കും. അപ്പോൾ ഇത് വേസ്റ്റായി പോവില്ല. ഇത് നമ്മൾ പൊറോട്ടയിലേക്ക് മുഴുവനായിട്ട് ഉപയോഗിക്കില്ല. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ബൗൾസ് ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കുക. അതിന്
നമ്മൾ പരത്തി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കീറിപ്പോവാതെ നോക്കിയാൽ മതി. ഇതേപോലെ അതിൽ കട്ടായ പോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. അതേപോലെ നമ്മൾ പരത്തിയെടുക്കുക, എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഇതേമാതിരി ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇതേപോലെ നമ്മൾ കീറാതെ ചുറ്റി ചുറ്റി എടുത്തിട്ട് ഇങ്ങനെ നീട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമല്ലോ. അതേപോലെ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. എന്നിട്ടിങ്ങനെ നന്നായിട്ട് ചുറ്റിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ ചെയ്യണത്. നന്നായിട്ട് വലിച്ച് നീട്ടുക. വലിച്ച് നീട്ടുമ്പോൾ പൊട്ടാതെ ശ്രദ്ധിക്കുക, പൊട്ടാതെ വേണം അത് വലിച്ചെടുക്കാൻ. ഇടയ്ക്കൊന്ന് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക, എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ പൊറോട്ട. നമ്മൾ സാധാരണ നോർമലി നമ്മൾ ചുറ്റിയെടുക്കുന്ന രൂപത്തിൽ ചുറ്റിയെടുക്കുക. അങ്ങനെ നമ്മൾ എല്ലേതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ മാക്സിമം വലിച്ച് നീട്ടിയതിന് ശേഷം ഇതേപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മളൊരു ഭാഗത്ത് ഇത് ഒട്ടിച്ച് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കുക. അപ്പോൾ നമ്മളിതത് ഓരോന്നും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിനി നെക്സ്റ്റ് ഇനി ചുട്ടെടുക്കാൻ തന്നെ ഉള്ളൂ. നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഞാനിതാ അതിനായിട്ടൊരു കല്ല് വെച്ചിട്ടുണ്ട്. നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്ന കല്ലുണ്ടല്ലോ, അത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ, അതിൽ ബാക്കി വരുന്ന ഓയിൽ കൊണ്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുക, ഓയിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക.
നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഇതേപോലെ ഓരോ ബൗൾസും ഇതേപോലെ എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് പ്രസ്സാക്കി എടുക്കുക. അല്ലെങ്കിൽ എന്താണ് നമ്മളാ പരത്തെടുക്കുന്ന കല്ലുണ്ടല്ലോ അതിൽ തന്നെ വെച്ചിട്ട് പ്രസ്സാക്കി എടുക്കുക. അപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതേപോലെ കല്ലിൽ തന്നെ വെച്ചിട്ട് പ്രസ്സാക്കി എടുക്കുക നോക്കുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇനി ഓരോന്നായിട്ട് ഇതേപോലെ ഒന്ന് ഒരു മീഡിയം സൈസിൽ പരത്തിയിട്ട് ഇതിലേക്ക് നമുക്ക് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ സിലോൺ പൊറോട്ടയുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇത് നല്ല പെർഫെക്റ്റ് റെസിപ്പി തന്നെയാണ്. നമ്മളിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ പൊറോട്ട ഉണ്ടാക്കാൻ കഴിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അഥവാ നല്ല റിസ്ക് ആണല്ലോ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അവർക്കൊക്കെ ഈ സിലോൺ പൊറോട്ട നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇനി നമ്മളിങ്ങനെ ഓയിൽ ഓരോന്ന് ഒഴിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുക കേട്ടോ ചെയ്യണത്. ഇനി നമ്മൾ ഓരോ പൊറോട്ട ചുട്ടതിന് ശേഷം ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഓരോന്നും ചുട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമ്മളതൊന്ന് അടിച്ചെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ഉള്ള പൊറോട്ട തന്നെ കിട്ടും. അപ്പോൾ നമുക്കിനി അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും ഇതേപോലെ നമ്മൾ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് ഇഫ്താറിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല സോഫ്റ്റ് ഉള്ള പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ മാക്സിമം സപ്പോർട്ടാക്കുക, ഷെയർ ആക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ.